ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇപ്പോൾ ഞാനുള്ളത് മാമലക്കണ്ടം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ഈ മാമലക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഒന്ന് കറങ്ങിയാലോ പോവാം. നമ്മളപ്പോൾ മാമലക്കണ്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. രണ്ട് സൈഡിലും ഫുള്ള് മരങ്ങളാണ് കേട്ടോ. ഒരു വനത്തിലൂടെ പോകുന്ന പോലെ തോന്നും, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഈ കാടിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ റൂട്ടിലൂടെ പോകണം കേട്ടോ, നല്ല രസമായിരിക്കും. പിന്നെ ഈ റൂട്ടിലാണെങ്കിൽ വീടുകളോ കടകളോ അങ്ങനെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ കയ്യിൽ വെള്ളമൊക്കെ കരുതണ നല്ലതായിരിക്കും. പിന്നെ റോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ വീതി കുറഞ്ഞ കോൺക്രീറ്റ് റോഡാണ് കേട്ടോ ഇത്. ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ പെടും. വലിയ ടെമ്പോയോ വലിയ വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴേ നമ്മൾ മാമലക്കണ്ടം പോണ വഴിയിലേ ഇങ്ങനെ അതേ ഒരു പാലം പണി നടന്നുകൊണ്ടിരിക്കുക. കാരണം വണ്ടിക്കൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടും. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ പാലത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് ചെറിയൊരു വാട്ടർഫോളുണ്ട്. അപ്പോൾ അത് കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ യാത്ര ഞങ്ങൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം മുന്നോട്ട് പോയി കഴിഞ്ഞാലേ വണ്ടിക്ക് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും. അപ്പം നമുക്ക് വേറെ സ്പോട്ടിലേക്ക് പോകാം. മഴയില്ലാത്തതുകൊണ്ടാണെന്ന് തോന്നണ്ടേ ഈ വാട്ടർഫോളിൽ ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല. വേണ്ടില്ലേ, കുറച്ചേ വെള്ളം വരുന്നുള്ളൂ. എനിക്ക് തോന്നണ മഴ ഉള്ളപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ടും വെള്ളം വരുമെന്ന് തോന്നണം. ഈ പാലത്തിലേൻ്റെ അടിയിൽ കൂടി ചെറിയൊരു വഴി ഉണ്ട് കേട്ടോ ശരിക്കും. പക്ഷേ അത് ഭയങ്കര റിസ്ക് ആയതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തത്. മനോഹരമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. പോകുന്ന വഴികളൊക്കെ ഞാൻ കാണിച്ചില്ല. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇടുങ്ങിയ റോഡാണ്. അതായത് ഒരു വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ ആ റോഡിൽ കൂടി. അങ്ങനത്തെ റോഡാണ്, കണ്ടില്ലേ. അതാണ് റോഡ്. രണ്ട് സൈഡും കാടാണ്. ഭയങ്കര മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ വരാത്തവരെല്ലാവരും ഈ സ്ഥലത്ത് വരണം കേട്ടോ. എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് മിസ് ചെയ്തു, കാണാൻ പറ്റിയില്ല. അപ്പോൾ വേറെ ഒരു ദിവസം എന്തായാലും ഞാനിവിടെ വരും. ഇവിടുത്തെ കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാം കേട്ടോ. അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോട്ടായിട്ടുള്ളത് ഭൂതത്താങ്കട്ട് ഡാമിൽ എത്തിയേക്കേണ്ട. പിന്നെ ഇവിടുത്തെ വിശേഷങ്ങൾ കാണാവേ. അപ്പോൾ അതേ ഈ കാണണം കേട്ടോ ഭൂതത്താങ്കട്ട് ഡാം. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കിടക്കാം കേട്ടോ. ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലെന്നൊക്കെയാണ് പറയണ, നോക്കാം. ഇതാണ് കേട്ടോ ഡാമിൻ്റെ ഉൾഭാഗം. ഇവിടെ വെള്ളം പോണ്ടോ? ആ വേണ്ട, വെള്ളം പോണം. ദേ അവിടെ സ്റ്റെപ്പുകൾ ഉണ്ട് കേട്ടോ വെള്ളത്തിലേക്ക് ഇറങ്ങാനായിട്ട്. എന്താ നോക്കി, എന്ത് ശക്തിയിലാണ് വെള്ളം വന്നേന്ന്. ഇതാണ് ഭൂതത്താങ്കട്ടിലെ കാഴ്ച, ഭൂതത്താങ്കട്ട് ഡാമിലെ കാഴ്ചകൾ. ഈ ഡാമിനോട് ചേർന്ന് അതേലാ കാണണ്ട റൈറ്റ് സൈഡിൽ കാണുന്ന ചെറിയൊരു പാർക്കാണ് കേട്ടോ. മീൻ പിടിക്കാനായിട്ട് പോണത് നോക്കി, വലയൊക്കെ ആയിട്ട് വഞ്ചിക്ക്. ഇവിടെയൊക്കെ ഒരുപാട് മീനെ കിട്ടുമെന്ന് തോന്നുന്നു. ഈ ഡാമിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ചെറിയൊരു വോക്ക് വേ പോലെ ഉണ്ട് കേട്ടോ, അവിടെ നടക്കാനായിട്ട്. ഭൂതത്താങ്കട്ട് ഡാമിലെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടികൾ പോണ പാലം ഉണ്ടാ കാണുന്നത്. ചില വണ്ടികൾ കയറ്റി വിടൂല. ഏല അവിടെ എന്ത് ശക്തിക്ക പോണ വെള്ളം. അവിടെ പോയി നോക്കട്ടെ എന്ത് ശക്തിയിലാണ് പോണ. നോക്ക് വേണ്ട, പഞ്ചസാര തെറിച്ച് പോണ വന്നത് അല്ലേ. നോക്കിയേ എന്തോ ഒരാളുകളാണ് ഇത് കാണാൻ വന്നേക്കണ. ഇപ്പൊ തന്നെ അടക്കും, ഇത് വൈകുന്നേരം 6 മണി വരെ ഉള്ളു. ഇവിടെ
വെള്ളം പോണണ്ട, എന്താ ശക്തിയില പോണേ. എന്ത് രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. വെള്ളം ഇവിടെ നോക്കുമ്പോ ഭയങ്കര സൈലന്റ് ആയിട്ട് കിടക്കുക, പക്ഷെ ഭയങ്കര ശക്തിയില് ഇങ്ങോട്ട് തന്നെ. ഇതിന്റെ ഒക്കെ മേൽഭാഗം കണ്ട, ഇതിലൊക്കെ തോന്നണല്ലേ നടന്നിട്ട് ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ആളുകൾ നടന്നോണ വഴിയാണ് തോന്നുന്നു. നമുക്കിനി ഇതിന്റെ പുറത്തേക്ക് ഇറങ്ങാട്ടാ. ഇപ്പൊ ഇതിന്റെ ലെഫ്റ്റ് സൈഡിലേക്ക് പോകുമ്പോ ചെറിയൊരു വോക്ക് വേണ്ട, നമുക്കിനി അവിടത്തെ കാഴ്ചകൾ കാണാം. ഇതിന്റെ സൈഡിലാണ് ചെറിയൊരു ഗാർഡൻ ഒക്കെ സെറ്റ് ചെയ്തിട്ടാ, നല്ല റോസാപ്പൂക്കളൊക്കെ ഉണ്ട്. എന്താ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സൈഡിലുണ്ട് അതേമാതിരി ചെറിയൊരു കട. പിന്നെ നമുക്ക് പുറത്തേക്ക് പോവാം. ഇത് അണ്ട പോക്ക്, തിരക്കൊക്കെ കുറഞ്ഞ് സമയം കഴിഞ്ഞല്ലോ, അതാണ് അല്ലെങ്കിൽ നല്ല തിരക്കുണ്ടായനെ. ഇപ്പൊ ഇതിന്റെ മേളിലൊക്കെ കേറാട്ടാ, എന്റെ മേളിൽ കയറിയ നല്ലൊരു വ്യൂ കാണാൻ പറ്റും. ഡാമിൻ്റെ ഡാമിലേക്ക് രണ്ടാണ് ഡാം, ഡാമിലേക്ക് നല്ലൊരു വ്യൂ കിട്ടും എന്റെ മേളിലൊക്കെ കയറി നിന്ന്. ഇവിടെ ഇവിടെ ചെറിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട് ഈ വോക്ക്വേയില്. എന്താ വഞ്ചിക്ക് ആൾക്കാർ പോണണ്ട. ഇവിടെയൊക്കെ വീടുകളുണ്ട് കേട്ടോ ഇഷ്ടംമാതിരി. എന്താ ഇവിടെ ചെറിയൊരു വഞ്ചിയൊക്കെ കിടക്കുന്നുണ്ട്. ഇത് ചെറിയൊരു വോക്ക്വേണ്, ഇതിലൂടെ നമുക്ക് അങ്ങോട്ട് നടക്കാം. ആ അങ്ങനെ പാത്തിന് ഒരു ആസിന് ഊഞ്ഞാല് കിട്ടി, ഇത്ര നേരം ക്യൂ നിൽക്കരുത്. വലിയ ഊഞ്ഞാല, ആകെ ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ ഈ വോക്ക്വേയില്, വേറൊന്നുമില്ല. ഹലോ, ഊഞ്ഞാലാടാനൊന്നും ശ്രമിക്കണില്ല കേട്ടാ, ചിലപ്പോ അലിച്ചും കെട്ടി താഴെ വീഴും, അത് വെറുതെ ഇങ്ങനെ ഇരിക്കുന്നുള്ളൂ. എവിടേക്ക് ഇരിക്കാട്ടാ നമുക്ക്, നല്ല താഴ്ചയുണ്ട് അവിടെ. അപ്പൊ ഇതാണ്ട്ട ഈ വോക്ക്. ഈ നേരം ആയതുകൊണ്ടേ വല്യ തിരക്കൊന്നുമില്ല, ആളുകളെല്ലാവരും പോവല്ലോ, ആറുമണി കഴിഞ്ഞില്ലേ, അതാണ്. നല്ലതേ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കാം, വെയിലൊന്നും ഉണ്ടാവൂല, ഇങ്ങനെ നിറച്ച് ചെടികളും മരങ്ങളൊക്കെ ഇല്ലേ, രണ്ട് സൈഡിലും ഇങ്ങനെ വെള്ളമുണ്ട്, കുറേ ഉണ്ട്. ഇങ്ങനെ നടക്കാനായിട്ട് ഇങ്ങനെ നടന്ന് റൗണ്ട് ചെയ്ത് നമുക്ക് ആ ഡാമിൻ്റെ ഫ്രണ്ടിലേക്ക് എത്താൻ പറ്റും, അതാണ്ട് ഈ വോക്ക്വേ. അപ്പം ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടെ വഞ്ചികളൊക്കെ കിടക്കണ നോക്കിയേ, എത്ര വഞ്ചികളാണ് നോക്ക്, ഇത് മീൻ പിടിക്കണ ഓരോ വഞ്ചികളാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. വേണ്ട ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഡാമിൻ്റെ വ്യൂ ആണ്. അപ്പം ഡാമിൻ്റെ മേളിൽ ഇങ്ങനെ ഷീറ്റ് ഇട്ടേക്കണുണ്ട്, ഇങ്ങനെ നീളത്തിൽ എൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അതിന് മെയിൻ്റെനൻസ് വർക്ക് ചെയ്യാനായിട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള വഴിയാണ് തോന്നുന്നത്. ഡാമിൻ്റെ ഉള്ളിലേക്ക് സൂര്യൻ അസ്തമിച്ചു കൊണ്ടിരിക്കുന്നു, നമുക്ക് പോകാന്നാ. അപ്പം ഇതാണ് ഡാമിൻ്റെ സൈഡിലുള്ള പാർക്ക്. ഇവിടെ സമയം കഴിഞ്ഞ പോയത് കൊണ്ടിട്ട് നമ്മൾ കയറണില്ല കേട്ടാ. വേണ്ട കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പൊ ഈ ഭൂതത്താങ്കെട്ട് ഡാമിലെ കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂട്ടാ. മെയിൻ ആയിട്ട് ആ ഡാം അതാണ് നമുക്ക് കാണാനുള്ളത്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. പിന്നെ ഉള്ളത് ഈ വോക്ക്വേ ആണ് കേട്ടാ. വോക്ക്വേ എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഈ രണ്ട് സൈഡിൽ കണ്ട ഇങ്ങനെ വെള്ളം. അപ്പൊ ഇതിലിങ്ങനെ നടക്കാം, കാറ്റൊക്കെ കൊണ്ട് രണ്ട് സൈഡിൽ ഇങ്ങനെ മരങ്ങളൊക്കെ ഇല്ലേ, വലിയ വെയിലൊന്നുമില്ല. അപ്പൊ അതൊക്കെ കൊണ്ട് നമുക്ക് ഇങ്ങനെ നടക്കാം, അതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ആ പാർക്കാണ് കേട്ടാ. പാർക്കിലേക്ക് ഞാൻ പോയില്ല, കാരണം ടൈം കഴിഞ്ഞു പോയല്ല, ആറുമണി കഴിഞ്ഞില്ല, ആറുമണി വരെ ഉള്ളു അത്. അപ്പൊ അതുകൊണ്ടിട്ട് അവിടെ കയറാൻ പറ്റിയില്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു കാഴ്ചകൾ, അതുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പൊ ഈ ഡാവ് കാണാനായിട്ട് ആഗ്രഹമുള്ളവരെല്ലാവരും ഇവിടെ വന്നേട്ടാ, വന്ന് ഇതൊക്കെ ഒന്ന് കാണണേ. അപ്പൊ ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതട്ടാ. പിന്നെ ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണോട്ടാ. അപ്പം ഇനി ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.